വാപ്പി വാപ്പി എനിക്ക് ദാഹിച്ചിട്ട് വയ്യ, ഇച്ചിരി വെള്ളം വാങ്ങിത്തരുമോ? പിന്നെന്താ മേടിച്ചു തരാൻ മോൻ, ബാ. വാപ്പി ഈ കടയിൽ നിന്ന് വെള്ളം വാങ്ങിച്ചു തരണം. ഈ കടയിൽ ബാ. ചേട്ടാ ഒരു 2 നാരങ്ങ ബാ, അകത്ത് വരും. ചേട്ടാ 2 നാരങ്ങയുള്ള എത്ര രൂപ? 2 നാരങ്ങയുള്ള 40 രൂപ. ചേട്ടാ 1 നാരങ്ങയുള്ള മതിയാ? ഇരുവല്ലായിരുന്നു. നമ്മള് കുടിക്കും. വാപ്പി വാപ്പിയുടെ ഈ 20 രൂപയുള്ളല്ലോ, ഇത് നമുക്ക് 2 പേരും കൂടെ കുടിച്ചാ.